ഹേ ഗായ്സ്, അപ്പോൾ ഇതൊരു മിനി വ്ളോഗാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് അരീക്കൽ വാട്ടർഫോൾസിലേക്കാണ്. ഇത് എറണാകുളം ജില്ലയിൽ തന്നെയായിട്ട് ഈ വാട്ടർഫോൾസ് വരുന്നത്. നമ്മൾ പോയത് സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ മാക്സിമം ആരും സൺഡേ വരാതിരിക്കുക. പിന്നെ നമ്മൾ കയറിയതല്ലേ, ടിക്കറ്റെല്ലാം അടുത്ത് കയറിയത് കൊണ്ട് ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്നു. ഇതാ കണ്ടില്ലേ, ഇത്രയും തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ കുളിക്കാനുള്ള പരിപാടീസിലാണ് വന്നത്. പക്ഷേ ഈ തിരക്ക് കണ്ടപ്പോൾ കുളിക്കാനൊന്നും തോന്നിയില്ല. പിന്നെ ഇവിടെ തൊട്ടടുത്താണ് ശൂലം എന്ന് പറഞ്ഞ വാട്ടർഫോൾസ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. ജസ്റ്റ് ഒരു 10 മിനിറ്റ്സ് ഉള്ളൂട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട്. അവിടെ എത്തി. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കുറച്ച് പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ചു. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി. എനിക്ക് അവിടെ ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ എല്ലാ സങ്കടവും ഞാൻ ഇവിടെ ഇറങ്ങി തീർത്തു. ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇതിനിടെ ഫുഡ് കഴിക്കാനൊക്കെ കയറിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.